ഓടരുത്, ഓടിയ പത്തടി നീ വെക്കില്ല, അതിനു മുമ്പ് നിന്നെ പിടിച്ചിരിക്കും. ഓർമ്മയുണ്ടോ ഇത്? അലറി വിളിച്ചാ പോലും ഒരു കുഞ്ഞും കേക്കില്ല. അവൻ നിന്നെ കെട്ടാൻ പോകുന്നൊരു വാർത്ത കേട്ടു, ശരിയാണോ? അതെ, നിങ്ങളുടെ കാല് പിടിക്കാൻ ഞാൻ എന്നെ വിടണം. വിടാ, ധൃതി പിടിക്കരുത്. കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കുറിച്ചൊന്നും അറിയണ്ടേ? അവൻ ആരാണെന്ന് നിനക്കറിയോ? അറിയാം. എല്ലാം അറിഞ്ഞിട്ടുണ്ടാവില്ല. നിന്റെ അച്ഛനെ വണ്ടി ഇടിപ്പിച്ച് കൊന്നാരാണെന്ന് അറിയോ? അതും അറിയാം. എന്നോടെല്ലാം ഏറ്റു പറഞ്ഞിട്ടുണ്ട്. മനഃപൂർവ്വം അല്ലല്ലോ, അപകടമല്ലേ, അത് ആർക്കും പറ്റും. പക്ഷേ പെടഞ്ഞു മരിക്കാൻ പോണവന്റെ പണം മോഷ്ടിക്കില്ല, അത് ഉറപ്പാ. ഓഹോ, അപ്പൊ എല്ലാം വിളമ്പി. ധൃതി പിടിക്കല്ലേ, കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പോവല്ലേ, നല്ല കാര്യം. പക്ഷെ എനിക്ക് നിരാശപ്പെടാൻ പറ്റില്ലല്ലോ. വഴിയൊന്ന് മാറുന്നുണ്ടോ? നീ മുറിയിലോട്ട് നടന്നു, ഞാൻ ഇവിടെ കയറി വിവരം പറയാൻ തരാം. പോയി ശ്രീധര, എല്ലാം തകർന്നു പോയി. എന്താ മനെ? എന്റെ സീതയുടെ ജീവിതം നശിച്ചു പോയി. മറ്റെന്ത്? അവളവളെ മാനം കെടുത്തിയടാ. ആര്? എടുത്തു പറ. ദേവി, എന്തൊക്കെയായാലും നിന്നെ കാണാതിരിക്കാൻ, നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല സീത. വേണ്ട, ഞാൻ ചീത്തയായിപ്പോയി, ഇനി ഞാൻ വരില്ല ശ്രീധരേട്ട. നീ ചീത്തയായിട്ടില്ല, ഞാൻ വിളിച്ചാൽ നീ വരും. എന്നാലും നീ ആള് ഭയങ്കരനാ, എന്നോട് പോലും ഒരു വാക്ക് പറയാതെ ഒറ്റയ്ക്ക് ഒപ്പിച്ചു കളഞ്ഞല്ലോ. അവൻ കെട്ടിക്കൊണ്ടുപോകുന്ന മുമ്പ് സാധിച്ചില്ലെങ്കിൽ പിന്നെ നടക്കില്ല. ഇനി അവൻ സുഖമായിട്ട് ജീവിച്ചോട്ടെ. കെട്ടിക്കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് വരാതില്ല. പെഗ്ഗൊഴിച്ചു കൊടുക്കടാ, അവൻ കല്യാണം വിളിക്കാൻ വന്നതാ. അല്ലടാ, ഇവന്റെ അടിയന്തരം വിളിക്കാൻ വന്നതാ. ഇത്
എന്നെ കൊന്നേക്കും ശ്രീരേട എനിക്ക് ജീവിക്കട്ട. നീ ജീവിക്കണം, കാല് മുറിച്ച തവളെ പോലെ നീ ഇവിടെ നിഴയണം. അത് കാണാൻ കാത്തിരിക്കുന്ന കുറെ പേരുണ്ടടാ. വിളിക്ക്, അത് കേട്ട് എന്റെ രാധ ആത്മാവ് ചിരിക്കട്ടെ. നിന്നെ എനിക്ക് എന്റെ കല്യാണം വിളിക്കണം. സീതയെ ഞാൻ കെട്ടൂടാ, എല്ലാം അറിഞ്ഞോണ്ട് തന്നെ. അവള് ചീത്തയല്ല, നിനക്കവളുടെ മനസ്സിലൊന്ന് തൊടാൻ പോലും പറ്റില്ല. ആ മനസ്സ് മുഴുവൻ ഇവിടെ ഉണ്ടടാ, ഇവിടെ. ആ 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